ഇന്ന് വന്നിട്ടുള്ളത് POCO C3 ആണ്. സെറ്റ് ഡെഡായിട്ട് വന്നതാണ്. CPU ആണ് ഇഷ്യൂ. ലോഗ് ഓൺലി ആയിട്ട് വന്നതാണ് സെറ്റ്. POCO ഓൺലി ചാർജിങ് സിമ്പിളായിട്ട് ഇങ്ങനെ നിൽക്കലാണ് ഫോണിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്ക് ബൂട്ട് റിപ്പയർ ചെയ്ത് സെറ്റ് റെഡിയാക്കണം. CPU റീബോൾ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് ഓക്കെ ആവും. ഇതുപോലത്തെ ഏതെങ്കിലും കൽക്കുലത്തൽ ജബ്ബാർ സെറ്റൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വേണം കോൺടാക്ട് ചെയ്തോ. മുകളിൽ നമ്പർ ഉണ്ട്. അല്ലിക്കുമത്തു വല്ലാത്ത ജാതി. കസ്റ്റമർ വേറെ ഷോപ്പിൽ കൊടുത്തിട്ട് റിട്ടേൺ വന്ന സാധനമാണ്. നമ്മളിപ്പോൾ ഇത് റീബോൾ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് സെറ്റ്. അപ്പോൾ സെറ്റ് ഓക്കെയാണ്. കസ്റ്റമർ ഹാപ്പിയാണ്. ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്പറുണ്ട് മുകളിൽ, വിളിച്ചോ. നമുക്ക് സെറ്റ് റെഡിയാക്കാം. അത് എവിടെ നിന്നാണെങ്കിലും നമുക്ക് ചെയ്തുതരാം. നമുക്ക് ഓൺലൈൻ സർവീസും ഓഫ്ലൈൻ സർവീസും രണ്ടും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ആൻഡ്രോയിഡും ഐഫോണും ഒക്കെ നമുക്ക് സർവീസ് അവൈലബിൾ ആണ്. iCloud അൺലോക്കിംഗ്, മദർ ബോർഡ്സ് എല്ലാം നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ സെറ്റ് ഓക്കെ ആയിട്ടുണ്ട്, പെർഫെക്റ്റ് ആയിട്ടുണ്ട് കണ്ടീഷൻ. നല്ല ഉഷാറൊക്കെ നാരങ്ങ ഉഷാറൊക്കെ മുന്തിരി ആയിട്ടുണ്ട് സെറ്റ്. നല്ല അടിപൊളി കിടക്കാച്ച സാധനമായിട്ടുണ്ട്. അതുപോലത്തെ ഏതെങ്കിലുമൊക്കെ സെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ മറക്കണ്ട, നമ്പറുണ്ട് ബയോയിൽ അല്ലെങ്കിൽ സ്ക്രീനിൽ മുകളിൽ കാണിക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. ഏത് വർക്കാണെങ്കിലും നമുക്ക് ചെയ്യാം. ഓക്കെ, അല്ലിക്കുമത്തു വല്ലാത്ത ജാതി.